പണ്ടു നാരായണ ദേവൻ ഹിരണ്യകശിപുവെന്നോരസുരനെ ഹനിക്കാനായി അവതരിച്ചു. ഹിരണ്യകശിപുവീരൻ ക്രൂരനതി ബലശാലി വരബലാൽ ഉലകങ്ങൾ ജയിച്ചു വാഴേ. കശിപുതൻ ഭരണത്തിൽ ക്ലിഷ്ടരായി ജനങ്ങളെല്ലാം ദേവകളും യജ്ഞഭംഗാൽ പാരം വലഞ്ഞു. അസുരനു സുതരായി പിറന്നു നാൽവർ, അവരോ പ്രഹ്ലാദൻ സംഹ്ലാദൻ അനുഹ്ലാദൻ ഹ്ലാദനും. അവരിൽ പ്രഹ്ലാദൻ സൂരഹരി തന്റെ ഭക്തോത്തമൻ, അസൂരവീരരിൽ സൂരനായി വാഴ്വോനും. തൻ സൂതന്റെ ഹരിഭക്തി കണ്ടു ധനുജനുമേറ്റം ക്രോധിതനായി ചമഞ്ഞന്നു സൂതനോടോതി. അസുരകുലവൈരിയാം സൂരഹരിയെ പൂജിപ്പാൻ മാമ പുത്ര നിനക്കെന്തേ മനസ്സു വന്നു. ദാനവന്റെ മൊഴി ശ്രവിച്ച മലനാം പ്രഹ്ലാദനും ഹരിമഹാത്മത്തേ പാരം പാരാതെ ചൊല്ലി. അലം ഭയങ്കരമാകും അലകടല തൂപോലെ അലറും സംസാരവാരി തരണം ചെയ്യുവാൻ. അലിവേഴും അംബുജക്ഷദേവനെ വിട്ടൊരു ശക്തദൈവതമേനിക്കന്യമേ കേൾക്ക പിതാവേ. അനർത്ഥനാശനത്തിനായി അരവിന്ദലോചനന്റെ അനവദ്യപാദം തന്നെ ഈവനുപഥ്യം. ആത്മൻ ഏകാനദ്വയൻ തൽപുരുഷനും അവൻ തന്നെ ആദ്യന്തരഹിതനും ആ കേശവൻ തന്നെ. കാര്യത്തിൻ കാരണനവൻ കൽപ്പകോടി കാലങ്ങളെ തങ്കൽ വെച്ചടക്കും ആദിനായകൻ ദേവൻ. അനന്തനാം ശക്തി തന്മേൽ ശയിക്കും ശക്തിശാലിയ ശാന്താകാരൻ പത്മനാഭൻ ഏവർക്കുമീശൻ. ശിവനും ശക്തിയും ബ്രഹ്മൻ മുപ്പത്തി മുക്കോടി ദേവർ അവരും ഹരിയും തമ്മിൽ അഭേദ്യരത്രേ. ഗഗന സദൃശനാകും ഗൗരി സോദരൻ രമേശൻ ഗംഭീരാകൃതി പൂണ്ടുള്ളോൻ ആനന്ദരൂപൻ. അവനുടെ നാമമതി ധന്യമെന്നു കാൺമോരതി ധന്യരായി ചരിച്ചിടും ഉലകിലേറ്റം. നാരായണ എന്നു നാമമോതി ഭജിപ്പോർക്കുലകിൽ ആമയങ്ങളകന്നിടും അഭയേറിയിടും. നാരായണ എന്നു നാമമോതി ഭജിപ്പോർക്കുലകിൽ ആമയങ്ങളകന്നിടും അഭയേറിയിടും. ഇത്തമതി ധന്യമേഴും പ്രഹ്ലാദ സുക്രികൾ കേൾക്കെ ക്രുദ്ധിത സർപ്പതുല്യനായി കശിപുവീരൻ. പാരം പ്രഹ്ലാദനോടൂരത്തൂര ചെയ്തന്നേരം വീരൻ എവിടെ നിം നാരായണൻ ജഗത്തിന്നീശൻ. എവിടെ പാർപ്പവനെന്നു ചൊൽക പ്രഹ്ലാദ ബാലക വരട്ടെ എന്നടുത്തവൻ പ്രബലനെങ്കിൽ. ഇതു കേട്ടു പ്രഹ്ലാദനും ഹസിച്ചു ചൊല്ലിനാൻ ഏവം വ്യാപനശീലനാം വിഷ്ണു നിറഞ്ഞു നിൽപ്പൂ. ഒരു തരി അവനില്ലാതില്ല എങ്ങോ മൂലകത്തിൽ ഭൂതം ഭവ്യം വർത്തമാനം അവനിൽ തന്നെ.
പ്രഹ്ലാദൻ തൻ മൊഴി കേട്ടു കശിപു പ്രതിവചിച്ചു തൻ പൂരോ ഭാഗത്തു നിൽക്കും സ്തംഭത്തെ ചൂണ്ടി. ഈ സ്തംഭത്തിലുണ്ടോ നിന്റെ ഹരി എന്നു ചൊൽക ബാല, എങ്കിലെന്നെ കാണാനായിട്ടവൻ വരട്ടെ. സ്തംഭത്തിലുണ്ടവനെന്നു ചൊല്ലി പ്രഹ്ലാദനുമേറ്റം സ്തംഭത്തെ തൊഴുതു ദമ്പം കളഞ്ഞു നിന്നു. ഈ തൂകേട്ടു കശിപൂവും അടിച്ചു സ്തംഭത്തെ ഏറ്റം, പൊളിച്ചതു നേരം ദൈത്യൻ വീറച്ചരേറ്റം. തൂണു പിളർന്നുഗ്രനാരസിംഹമായി നാരായണൻ ഘോരമാകുമലർച്ചയോടാവിർഭവിച്ചു. നടുങ്ങി ദാനവൻ ഏറ്റം കിടുങ്ങി ഉൾക്കിടീലത്തോടടരാടി ചടൂലമായി പടകളോടും. സന്ധ്യാനേരമണഞ്ഞപ്പോൾ ദൈത്യനെ കരത്തിൽ പൊക്കി തൃപ്പടി മേലിരുന്നൂടൻ മടിയിലാക്കി. പൊളിച്ചവൻ മാറും കൂടൽ മാല പുറത്തെടുത്തിട്ട് അലറി ദൈത്യാരി ലോകം നടുങ്ങി ഭാരം. കശിപൂതൻ കൂടൽ മാല കടിച്ചലറിക്കൊണ്ടേറ്റം പരിസരമതിനെ അങ്ങീക്ഷിച്ചു വാഴേ. കണ്ടു തന്റെ ഭക്തനാകും പ്രഹ്ലാദനെ നരഹരി, ഉടൻ കലിയടങ്ങിയങ്ങനുഗ്രഹിച്ചു. പ്രഹ്ലാദൻ തൻ ഭക്തി കണ്ടു തുഷ്ടനായ നരഹരെ, ഹരിക്കണേ മമ ഭയം അഭയമേകൂ. പ്രഹ്ലാദൻ തൻ ഭക്തി കണ്ടു തുഷ്ടനായ നരഹരെ, ഹരിക്കണേ മമ ഭയം അഭയമേകൂ. ഹരിക്കണേ മമ ഭയം അഭയമേകൂ. ഹരിക്കണേ മമ ഭയം അഭയമേകൂ.